നമസ്കാരം. ടീച്ചേഴ്സ് വെഹിക്കിൾ പോയിന്റിലേക്ക് സ്വാഗതം. ഞാൻ തങ്കച്ചൻ, റിട്ടയേർഡ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർ. ഈ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിൽ ഇപ്പോൾ ഈ സാരഥി സൈറ്റിൽ ചില പുതിയ നിർദ്ദേശങ്ങൾ കൂടി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ധാരാളം ആളുകൾ ഇതിനെക്കുറിച്ചുള്ള സംശയം ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഇടുന്നത്. അതായത് ഫോം 5A കൂടി അതിൽ അപ്ലോഡ് ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശം അതിൽ കാണുന്നുണ്ട്. എന്താണ് അതിനുള്ള കാരണം? ഈ ഫോം 5A എന്നുള്ളത് 21/6/2019 മുതൽ നമ്മുടെ ഈ മോട്ടോർ വാഹന നിയമത്തിൽ ആ റൂളിൽ പ്രത്യേകം ചേർത്തിട്ടുള്ളതാണ്. ഇതൊരു പുതിയ ഭേദഗതിയാണ്. പണ്ട് മുതലേ തന്നെ കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് ഈ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുമ്പോൾ എല്ലാവരും തന്നെ ഒരു തുടർ പരിശീലനം, നമ്മുടെ ഈ റോഡ് സുരക്ഷ സംബന്ധിച്ചിട്ട് ഫ്യുവൽ എഫിഷ്യൻ്റായിട്ട് വാഹനം ഓടിക്കുന്നതിന്, ഡിഫെൻസീവ് ഡ്രൈവിങ്, അതായത് അപകടരഹിതമായ രീതിയിൽ വാഹനം ഓടിക്കുന്നതിന് നല്ലൊരു പരിശീലനം ആവശ്യമാണ് എന്ന് കേരള മോട്ടോർ വാഹന വകുപ്പ് അന്ന് തന്നെ ചിന്തിച്ചിരുന്നു. പല നിർദ്ദേശങ്ങളും നൽകിയെങ്കിലും ഈ നമ്മുടെ ഈ നിയമങ്ങളിൽ മാറ്റം വരുത്താതെ അത് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നില്ല. എന്നാൽ ഈ 2019 മോട്ടോർ വാഹന നിയമത്തിൽ കാതലായ മാറ്റങ്ങൾ വന്നു. പ്രത്യേകിച്ചും ഡ്രൈവിംഗ് ലൈസൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കാതലായ മാറ്റങ്ങളുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫോം 5A നിർബന്ധമാക്കിക്കൊണ്ട് 21/6/2019 മുതൽ അത് നിർബന്ധമാണ് എന്നുള്ള രീതിയിൽ ഉള്ള ഭേദഗതിയൊക്കെ വന്നിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസമാണ് ഈ സാരഥി സൈറ്റിൽ ഈ ഇതുകൂടി ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു പ്രത്യേക സൂചന കാണുന്നത്. അപ്പോൾ അത് ഉദ്ദേശിക്കുന്നത് ഈ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർ, ഇപ്പോൾ ഈ ബാഡ്ജ് ആവശ്യമുള്ളത് മീഡിയം ഹെവി വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്കാണ് ഇപ്പോൾ ഈ ബാഡ്ജ് നിർബന്ധമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രമാത്രമേ ഉള്ളൂ. 21/6/2019 മുതൽ ഇത് നിർബന്ധമാക്കിയിട്ടുള്ളതാണെങ്കിലും ഇപ്പോഴാണ് സാരഥി സൈറ്റിൽ ഇതിൻ്റെ ഒരു അഡീഷൻ ചേർത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. എന്നാൽ ഈ ഇത് ഇതിൻ്റെ ഈ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് എല്ലാം ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫോം 5A സർട്ടിഫിക്കറ്റുകൾ നൽകാൻ നിർദ്ദേശിച്ചിട്ടുള്ളത് ഡ്രൈവിംഗ് സ്കൂളുകൾ ഇതിനുള്ള പ്രത്യേക പരിശീലനം, അവർക്കുള്ള കോഴ്സ് നടത്തിയതിന് ശേഷം ഈ ഫോം 5A സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാം. ഡ്രൈവർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ സംവിധാനങ്ങളൊന്നും നിർബന്ധമായിട്ട് നമ്മുടെ ഈ സ്റ്റേറ്റിൽ ഇപ്പോൾ നടപ്പിലാക്കിയിട്ടില്ല. ഇന്നുവരെ അങ്ങനെ ഒരു കോഴ്സിനെ കുറിച്ച് നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിട്ടുമില്ല. എന്നാൽ തന്നെയും ഈ ഇപ്പോൾ ഈ ഡ്രൈവർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്നോ ഫോം 5A കൂടി സമർപ്പിക്കാൻ എന്നുള്ള ഒരു നിർദ്ദേശമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം ഇപ്പോൾ പെട്ടെന്ന് ഡ്രൈവിംഗ് ലൈസൻസ് റിന്യൂ ചെയ്യേണ്ട ആളുകൾക്ക് ഇതുപോലുള്ള ഒരു കള്ള സർട്ടിഫിക്കറ്റ് നൽകിയാൽ ഇത് നടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു റിട്ടയേർഡ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എന്നുള്ള നിലയ്ക്കും റോഡ് സുരക്ഷ ഒരു പ്രചാരകൻ എന്നുള്ള നിലയ്ക്കും എനിക്ക് നിർദ്ദേശിക്കാനായിട്ടുള്ളത് ഇത് ഈ ഇപ്പോൾ ഈ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത് എല്ലാ ഡ്രൈവർമാർക്കും കുറഞ്ഞത് ഈ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്ന സമയത്തെങ്കിലും അവർക്ക് നല്ലൊരു ട്രെയിനിങ് നൽകുന്നത് നന്നായിരിക്കും. ഇന്നത്തെ നമ്മുടെ റോഡ് അപകടങ്ങളുടെ പരമ്പരകൾ നമ്മൾ നോക്കിയാൽ അറിയാം, ഒരു ദിവസം കുറഞ്ഞത് 10-12 പേരെങ്കിലും അപകടങ്ങളിൽ പെടുന്നു എന്നാണ് നമുക്ക് അപകടങ്ങളിൽ പെടുന്നു എന്നല്ല മരണപ്പെടുന്നു എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥ. അപ്പോൾ എല്ലാ ഈ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്ന എല്ലാവർക്കും ഇതുപോലുള്ള ഒരു കോഴ്സ് അത് നിർബന്ധമാക്കണം എന്ന് തന്നെയാണ് നിർദ്ദേശം. കാരണം ഇന്ന് നമ്മുടെ റോഡുകളിൽ കൂടി വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് ഈ എങ്ങനെ സുരക്ഷിതമായിട്ട് വാഹനം ഓടിക്കണം എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു നിശ്ചയവുമില്ല. അത് ഒരു മനഃപൂർവ്വമായിട്ട് സംഭവിക്കുന്നതാണെന്ന് തന്നെ ആണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കാരണം അമിത വേഗത, അശ്രദ്ധമായിട്ടുള്ള ഓവർടേക്കിംഗ്, ഇടതുവശം ചേർന്ന് പോകാതിരിക്കുക, എപ്പോഴും ഈ ഓവർടേക്ക് ചെയ്യാനായിട്ടുള്ള ഒരു എന്താണ് അങ്ങനെ ഒരു മാനസികാവസ്ഥയാണ് ഇന്ന് നമ്മുടെ ഈ റോഡുകളിൽ കാണുന്നത്. റോഡിലേക്ക് വാഹനവുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മുൻപേ പോകുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യണം, എങ്ങനെയെങ്കിലും ഓവർടേക്ക് ചെയ്യണം. അത് എതിരെ വരുന്ന വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരുടെ അവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകളൊന്നും ചിന്തിക്കാതെ ഒരു ആത്മഹത്യാപരമായ രീതിയിലാണ് ഇന്ന് ഈ ഓവർടേക്കിംഗ് നമുക്ക് കാണുന്നത്. ഈ അപകടങ്ങൾ അധികവും ഉണ്ടാകുന്നത് അശ്രദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ അന്ധമായിട്ടുള്ള വളവുകളിലോ അല്ലെങ്കിൽ എതിരെ വരുന്ന വാഹനത്തിൻ്റെ സ്പീഡോ അവരുടെ ആ എവിടെ ഏത് വസ്തു കൂടിയാണ് വരുന്നത് ഇതൊന്നും കൃത്യമായിട്ട് ചിന്തിക്കാതെ ഉള്ള ഒരു ഓവർടേക്കിംഗ് ആണ് ഇത് ഈ അപകടങ്ങളിൽ പെടുന്നതിൻ്റെ മുഖ്യ കാരണം. വളവുകളിൽ ഓവർടേക്കിംഗ്,
അപ്പോൾ നമ്മുടെ ഈ സ്പീഡ് ക്യാമറകളോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ക്യാമറകളോ എല്ലാം പിടിപ്പിക്കേണ്ടത് ഇതുപോലുള്ള വളവുകളിലും ഈ അശ്രദ്ധമായിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ഈ ഓവർടേക്കിങ്ങുകൾ കണ്ടുപിടിച്ച് അവർക്കെതിരെ നടപടികൾ വേണമെന്നാണ് നിർദ്ദേശിക്കാനായിട്ടുള്ളത്. അല്ലാതെ ഈ വരുമാന മാർഗം എന്നുള്ള ഒരൊറ്റ ആ ചിന്തയിൽ ഈ ക്യാമറകൾ പിടിപ്പിച്ചുകൊണ്ട് ഒരു തരത്തിൽ ഇപ്പോൾ ജനങ്ങൾക്ക് തന്നെ ഒരു തോന്നലുണ്ടാകുന്നത് ഇത് ഒരു ജനങ്ങളെ പിഴിയാനായിട്ട് അവരെ ഏതെങ്കിലും തരത്തിൽ സർക്കാരിന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്യാമറകൾ പിടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു ചിന്തയാണ് അല്ലെങ്കിൽ ആ ഒരു തോന്നലാണ് ജനങ്ങളിലുണ്ടാകുന്നത്. ജനങ്ങളിൽ ഇത് റോഡ് സുരക്ഷയ്ക്കാണെന്നുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ ഇത് സർക്കാരിന് അങ്ങനെ ഒരു ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ ഈ ക്യാമറകൾ പിടിപ്പിക്കേണ്ടത് വളവുകളിൽ, അതായത് റോഡ് മാർക്കിങ്സ് ഇപ്പോൾ ഉണ്ട്, മിക്കവാറും എല്ലാ റോഡുകളിലും ഈ റോഡ് മാർക്കിങ്ങുകളെങ്കിലും ഉണ്ട്, അതായത് ഓവർടേക്കിംഗ് പാടില്ല എന്നുള്ള രീതിയിൽ തുടർച്ചയായിട്ടുള്ള വെള്ളവര, തുടർച്ചയായിട്ടുള്ള രണ്ട് ഡബിൾ ലൈൻസ്, മഞ്ഞ ലൈൻസ് ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ആ ഭാഗങ്ങളിലെല്ലാം തീർച്ചയായിട്ടും ക്യാമറകൾ സ്ഥാപിക്കുക, അവിടെ കൂടി ഓവർടേക്ക് ചെയ്യുന്ന ആളുകൾക്ക് നിശ്ചയമായിട്ടും പിഴ ഈടാക്കുക. ഈ രീതിയിൽ പോയാൽ മാത്രമാണ് നമ്മുടെ ഈ റോഡ് സുരക്ഷയ്ക്ക് ഉതകുന്ന രീതിയിലാണ് ഈ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളതെന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. നല്ല റോഡുകളിൽ കൂടി സ്പീഡിൽ പോകുന്നത് നല്ലത് തന്നെയാണ്, കാരണം എത്രയും പെട്ടെന്ന് എത്താനാണ് നമ്മളെല്ലാം ശ്രമിക്കുന്നത്. ആ ഒരു ചിന്ത ആരിൽ നിന്നും നമുക്ക് എടുത്തു മാറ്റാനായിട്ട് സാധിക്കില്ല. പല ഗതാഗത കുരുക്കുകളിൽപ്പെട്ട് അവരുടെ സമയമെല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഉള്ള നല്ല റോഡുകളിൽ കൂടി അവർക്ക് വേഗത്തിൽ പോകുന്നതിന്, അതായത് 90 അല്ലെങ്കിൽ 100 കിലോമീറ്റർ സ്പീഡിൽ വരെ പോകുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ അത് അവരുടെ അവരുപയോഗിക്കുന്ന വാഹനങ്ങൾ അതിനുതകുന്നതാണ് അല്ലെങ്കിൽ ആ രീതിയിലായിരിക്കണം. മോട്ടോർ സൈക്കിളുകളും മറ്റുമാണ് ഈ രീതിയിൽ അന്ധമായിട്ട് വെടിയുണ്ട പോലെ പായുന്ന മോട്ടോർ സൈക്കിളുകളാണ് നമ്മൾ കാണുന്നത്. അവരാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. കൂടാതെ ഈ കാൽനട യാത്രക്കാരാണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ അടുത്തിടെ കണ്ട ഒരു വീഡിയോ ആണ്, ഒരു ബസ്സിൻ്റെ പുറകിൽ കൂടി റോഡ് മുറിച്ച് കടക്കുന്ന ഒരു വ്യക്തി. തീർച്ചയായിട്ടും അല്പമെങ്കിലും സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം, ഈ റോഡിന് രണ്ട് വശങ്ങളുണ്ട്, അതിൻ്റെ ആ എതിർഭാഗത്തുകൂടി വാഹനങ്ങൾ വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്, അവ ചീറിപ്പാഞ്ഞ് വരാനായിട്ടുള്ളൊരു സാധ്യതയാണ്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഈ കാൽനട യാത്രക്കാരും കൂടി, ഇന്നിപ്പോൾ കാൽനട യാത്രക്കാർക്ക് ഒരു നിയമവുമില്ല, ആ വാഹനം ഓടിക്കുന്ന വ്യക്തിയെ നമുക്ക് കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. പക്ഷേ അയാൾ പ്രതിയാക്കപ്പെടുന്നു, അയാളുടെ ലൈസൻസ് സസ്പെൻഷനിലേക്ക് വരുന്നു. അപ്പോൾ എല്ലാവരും, വാഹനം ഓടിക്കുന്നവരും റോഡിൽ കൂടി നടക്കുന്നവരും ഈ റോഡ് അരികിൽ കൂടിയാണെങ്കിലും റോഡ് മുറിച്ച് കിടക്കുന്നവരാണെങ്കിലും ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രെയിനിങ് ഈ റോഡ് സുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ളൊരു നല്ല ട്രെയിനിങ് കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയിരുന്ന കോഴ്സുകളൊന്നും, അതായത് ഈ ഡ്രൈവിംഗ് ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം 1 മണിക്കൂർ 2 മണിക്കൂറിൻ്റെ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നടത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഇപ്പോൾ അത് നിർബന്ധമാക്കിയിട്ടില്ല, അതുകൂടി നിർബന്ധമാക്കണം എന്നാണ് നിർദ്ദേശിക്കാനായിട്ടുള്ളത്.